ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചെറുപഴം ഉപയോഗിച്ച് ഒരു 4 മണി പലഹാരം തയ്യാറാക്കി നോക്കിയാലോ. ഇതിനായിട്ട് പഴത്തിൻ്റെ തൊലി കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇന്ന് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഉരുക്കിയെടുക്കാം. പഴം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ ശർക്കര ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലോട്ടൊരു 3/4 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം നമുക്ക് ഓരോ സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള ഷേപ്പിൽ നമുക്ക് ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. താങ്ക്സ് ഫോർ വാച്ചിങ്.